ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഉള്ളത് അളകാപുരി വെള്ളച്ചാട്ടത്തിനടുത്താണ്. അല്ലെങ്കിൽ ഈ സ്ഥലത്തിന് കാഞ്ഞിരക്കൊല്ലി എന്നും പറയുന്നുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ആകർഷകമായ ഒരു സ്ഥലമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പയ്യാവൂർ പഞ്ചായത്തിൻ്റെ കീഴിലാണ്. നമുക്ക് വാട്ടർഫോളിൻ്റെ അവിടേക്ക് പോകേണ്ട ദൂരം 400 മീറ്റർ ദൂരമുണ്ട്. നമ്മളിപ്പോൾ വാട്ടർഫോളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ അതിൻ്റെ ബോർഡുകളും കാര്യങ്ങളൊക്കെ വനംവകുപ്പിൻ്റെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കൈവേരികളും സ്റ്റെപ്പുകളുമൊക്കെ നിർമ്മിച്ച് സഞ്ചാരികൾക്ക് യോഗ്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ട് പ്രദേശം. അതിനകത്തൊരു വലിയൊരു കാര്യം ഞാൻ കണ്ടത്, എന്നായാലും പല സ്ഥലങ്ങളിലും ഞാൻ പറയാറുള്ളതുപോലെ ഈ പ്രദേശത്ത് വേസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഒന്നും കാണുന്നില്ല. അതിന് ഡബ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം പ്രത്യേകമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം അവിടുന്ന് ഇറങ്ങി താഴോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുന്ന് ചെല്ലുമ്പോൾ തന്നെ മനോഹരമായ രീതിയിൽ വെള്ളം ചാടുന്നതിൻ്റെ സൗണ്ടുകളും കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. എൻ്റെ മകൻ അലക്സ് ആണ് നടന്നു പോകുന്നത്. അവൻ ഭയങ്കര ഉഷാറിൽ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് മനോഹരമായ വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ ഭംഗിയാണ് നമുക്കിത് കാണാൻ. കുറേ ആൾക്കാരൊക്കെ വന്ന് ആസ്വദിക്കുന്നുണ്ട്. ഇത് മേളിൽ നിന്ന് വെള്ളം വരുന്നതിൻ്റെ ആ ഒരു ഭംഗിയാണ്. മേളിൽ നിന്ന് അടുത്ത കല്ലിലേക്ക് തട്ടി വരുന്നൊരു ഭാഗമാണ്. കണ്ടില്ലേ, തട്ടുതട്ടുകളായിട്ടാണ് പാറകൾ നിൽക്കുന്നത്. അതിമനോഹരമായിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്ന് കാണുക. അതിനിടയ്ക്ക് നമ്മുടെ അലക്സ്മാൻ ഗോപ്രോയായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. അതിനിടയ്ക്ക് അവനൊരു അബദ്ധം പറ്റുന്ന ഒരു രംഗം കാണുന്നുണ്ട്. ഇതിനകത്ത് അവൻ അവിടുന്ന് വെള്ളത്തിൽ നടുക്കോട്ട് നീന്തി അവനവിടെ നില കിട്ടാതെ ബുദ്ധിമുട്ടി. അവൻ മുങ്ങി. അവിടുന്ന് അവൻ വളരെ ഭംഗിയായിട്ട് നീന്തി കരയ്ക്ക് കയറി. എന്നിട്ട് അവൻ അവിടെ വന്നിരുന്നു. എന്നിട്ട് അലക്സ് പറയുകയാണ്, പപ്പ അവിടെ ഭയങ്കര ആഴമാണ് എന്ന് പറഞ്ഞു. അവിടെ മേളിൽ നിന്ന് കുത്തനെയുള്ള വെള്ളം വന്ന് വീഴുമ്പം അവിടുത്തെ മണ്ണുകളും കാര്യങ്ങളൊക്കെ പോയി അങ്ങനെ വലിയൊരു ആഴമാണ് അവിടെ ഉള്ളത്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്. സംഭവം ഒരു പയ്യൻ ഗോപ്രോയും കൊണ്ട് അടിയിലിറങ്ങി അടിയിലത്തെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗം. അന്നേരത്തേക്ക് പാറയും ഒക്കെ ആയിട്ട് അതിനടിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അലക്സ് ഒരു മിനിറ്റത്തേക്ക് ഒന്ന് മാറി നിന്നു. അടുത്തത് എൻ്റെ രംഗപ്രവേശനമാണ്. അതിമനോഹരമായ ആ വെള്ളച്ചാട്ടത്തിനെ ലക്ഷ്യമാക്കിയാണ് ഞാൻ നിൽക്കുന്നത്. കണ്ടില്ലേ, മനോഹരമായ ഒരു ഭംഗി. എന്നെ കൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറമാണ്. കുറേ ആൾക്കാർ അവിടെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെയും കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയായ രീതിയിൽ എൻജോയ് ചെയ്യുന്നു. ആ പാറയിൽ നിന്ന് വരുന്ന വെള്ളത്തിന് നല്ല തണുപ്പാണ്. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ വന്ന് നിൽക്കുന്നു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ചെറിയ കൈക്കുഞ്ഞിനെയും കൊണ്ട് വരെ വന്ന ആൾക്കാരുണ്ട് അവിടെ.
അവരൊക്കെ നല്ല ഭംഗിയായിട്ട് ആസ്വദിക്കുന്നു. അതിനിടയ്ക്ക് നമ്മളെ കുറേ അവർ ഹെൽപ്പ് ചെയ്തു. കാരണം വെള്ളത്തിലേക്കൊക്കെ പോയി വീഡിയോ എടുക്കാനും ഒക്കെ ആയിട്ട് അവർ ഹെൽപ്പ് ചെയ്തായിരുന്നു. ആ മേളിൽ നിന്ന് വരുന്ന വെള്ളത്തിന് ഭയങ്കര ശക്തിയാണ്. നമുക്ക് അതിനടിയിൽ പോയി നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും ശക്തിയാണ്. കാരണം നമ്മൾ കണ്ണൂർ ജില്ലയിൽ അനേകം വെള്ളച്ചാട്ടമുണ്ട്. നമ്മളൊന്നും ഇതുവരെയായിട്ടും പോകാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ഓരോ വീഡിയോകളൊക്കെ കാണാൻ പറ്റും. ഇനി നമ്മൾ കാണുന്നത് വെള്ളത്തിനടിയിലത്തെ ഒരു വിഷ്വൽസാണ്. നമ്മുടെ ഗോപ്രോയും കൊണ്ട് വെള്ളത്തിനടിയിലേക്ക് പോയ ഒരു രംഗമായി കാണുന്നത്. അതിനടിയിലൊന്നും മണ്ണൊന്നുമില്ല, അതിങ്ങനെ പാറ ഇങ്ങനെ നിൽക്കുകയാണ്. വെളിയിൽ നിന്ന് ശക്തമായി വരുന്ന വെള്ളത്തിൽ ഈ മണ്ണുകളെല്ലാം ഒലിച്ചു പോകും. തെളിഞ്ഞ് കാണുന്ന ആ പാറ കൂട്ടങ്ങൾ ഇതല്ലേ, മനോഹരമായ രീതിയിൽ അത് ചിത്രീകരിക്കാൻ പറ്റി. ഈ ഒരു ഭാഗം നമ്മൾ ഗോപ്രോ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുള്ളൊരു ഭാഗമാണ്. ഗോപ്രോയിലേക്ക് വെള്ളം ഓളം തള്ളുമ്പോൾ ഉണ്ടാകുന്നൊരു ഭംഗി നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, അത്രയും മനോഹരമായ ആ ഭംഗി നമുക്ക് കിട്ടുമെന്ന്. ഇത് കർണാടക ഭാഗത്തു നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അത് നേരെ ചെന്ന് ചേരുന്നത് നമ്മുടെ കുപ്പം പുഴയിലേക്കാണ് അത് ചെന്ന് ചേരുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും അനുഗ്രഹപ്പെട്ട ഓരോ വെള്ളച്ചാട്ടങ്ങളാണ് ഈ കാണുന്നത്. അവിടെ അലക്സ്മോൻ ക്യാമറയും കൊണ്ട് വെള്ളത്തിലേക്ക് പോന്നു. അവനവിടെ നിൽക്കാൻ പറ്റാതെ അവൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നുണ്ട്. കുഞ്ഞെന്നിട്ട് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വെള്ളത്തിനടിയിൽ ചെറിയ വെള്ളത്തിൽ നിന്ന് ക്യാമറയും കൊണ്ട് ഉള്ള വീഡിയോ എടുക്കുന്നുണ്ട്. മനോഹരമായ രീതിയിലാണ് വെള്ളം ഒഴുകി വരുന്നത്. ആ പാറയുടെയൊക്കെ ഭംഗി കണ്ടില്ലേ. ആർക്കും വന്നവരാരും അവിടുന്ന് പോകണമെന്ന് തീരെ താല്പര്യമില്ല, അത്രയും മനോഹരമാണ്. കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ട് എടുക്കുന്നു, കുറേ ആൾക്കാർ എൻജോയ് ചെയ്യുന്നു. ഈ പയ്യനാണ് നമ്മുടെ ഗോപ്രോയും കൊണ്ട് വെള്ളത്തിനടിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് ആ ഒരു വിഷ്വൽസ് എടുത്തു തന്നെ. ഇത് ഞാൻ എൻ്റെ മൊബൈൽ ഷൂട്ട് ചെയ്തൊരു ഭാഗമാണ്. അവൻ ഗോപ്രോയും കൊണ്ട് ഇറങ്ങുന്ന ഒരു ഭാഗം ഞാൻ ഷൂട്ട് ചെയ്തതാണ്.
പുള്ളിക്കാരൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. കല്ലിൻ്റെയൊക്കെ മുകളിൽ കയറി നിന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അവിടെ ചെന്ന് പരിചയപ്പെട്ടു. അവർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഓരോ പ്രാവശ്യവും നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കാൻ കഴിയുന്നത്. ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്നെ കൊണ്ട് വർണ്ണിക്കുന്നതിന് അപ്പുറമാണ്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ അങ്ങേ സൈഡൊക്കെ ഫോറസ്റ്റാണ്. ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളും വള്ളിച്ചെടികളും ഒക്കെയായിട്ട് നിൽക്കുന്നു. നമ്മുടെ അലക്സ് മോന് പിന്നെയും ആ വെള്ളത്തിൻ്റെ ആഴം എത്രയുണ്ടെന്നുള്ളത് നോക്കാൻ വേണ്ടി അവൻ കമ്പൗണ്ടൊക്കെ നടക്കുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ഗോപ്രോ ഞാൻ വെള്ളത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായി കാണുന്നത്. ഗോപ്രോ ആ ഭാഗത്തും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചില വിഷ്വൽസുകൾ നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. മലയുടെ മുകളിൽ നിന്ന് വെള്ളം വരുന്നതിൻ്റെ ഒരു ഭാഗം കൂടെയാണ് കാണുന്നത്. ആ സൈഡിലെ ആ പാറകളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ സൈഡ് വരുന്ന ആ ഒരു പാറ 2 അടുക്കായിട്ടാണ് നിൽക്കുന്നത്. ആ പാറയുടെ അവിടെ സ്റ്റെപ്പായിട്ടുള്ള ഒരു ഇത് കാണുന്നുണ്ട്. വളരെ ഭംഗിയായുള്ള രീതിയിൽ ഒന്നുകിൽ പണ്ട് കാലങ്ങളിലുള്ളവർ ആരെങ്കിലും ചെയ്തതോ അല്ലെങ്കിൽ അതിലെയൊക്കെ വെള്ളം ഒഴുകി വന്ന് രൂപപ്പെട്ട ഒരു ഭാഗമായിരിക്കാം. എന്നാലും മനോഹരമായിട്ടുണ്ട്.
അന്തരീക്ഷങ്ങളും പ്രകൃതി ഭംഗിയും വളരെ നന്നായ രീതിയിലാണ് ഉള്ളത്. അങ്ങേവശത്തൊക്കെ ആവശ്യത്തിൽ കവിഞ്ഞുള്ള കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മേളിൽ നിന്നുള്ള വെള്ളം ഒഴുകി പോകുന്നതാണ്. അത് താഴോട്ട് പോകുന്ന ഇതിലും ഭംഗിയായ രീതിയിൽ താഴോട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ട്രീറ്റുകളൊക്കെയും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ആയിട്ടുള്ള ട്രീറ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ മനോഹരമായ രീതിയിൽ എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അവിടെ ഞങ്ങൾ മുകളിലോട്ട് കയറി നിന്നിട്ടുള്ള ഒരു വീഡിയോയാണ് ഭാഗമാണ് ഈ കാണുന്നത്. തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാം സദയം ക്ഷമിക്കുക. എനിക്ക് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നൽകുക. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. മനോഹരമായ രീതിയിലുള്ള സ്റ്റെയർ പിന്നെയും വർണ്ണിക്കാതിരിക്കാൻ പറ്റില്ല. ആ പാറകളൊക്കെ ചേർത്ത് വെച്ച കയ്യാലകളും മനോഹരമായ രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മേളിൽ കയറി നിന്ന് ഉള്ള ഒരു ഭംഗിയാണ് കാണുന്നത്. കാരണവന്മാർ പറയുന്ന പോലെ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുണ്ടാവും സൗരഭ്യം എന്ന് പറയുന്ന പോലെ നമ്മൾ മേളിൽ നിൽക്കുമ്പോൾ ആ വെള്ളം വന്ന് തെറിച്ച് വീഴുന്ന സൗണ്ട് വളരെ ഭംഗിയായിട്ട് നമ്മുടെ കാതുകളിൽ കേൾക്കാം. അവിടെ ഇവിടങ്ങളിലൊക്കെയും പാറകളൊക്കെ ഇരിക്കുന്നുണ്ട് മനോഹരമായ രീതിയിൽ. നമ്മൾ നടന്നു വന്ന 400 മീറ്റർ വഴിയാണ് ഈ കാണുന്നത്. അവിടുന്ന് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഇടതുവശത്ത് കാണുന്ന ആ ഭാഗത്ത് കണ്ടില്ലേ, ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ ഭയങ്കര കോടയായിരുന്നു. അത് കഴിഞ്ഞ് കോട കുറഞ്ഞു. പിന്നെ ഇവിടെ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഈ കൊക്കോ ഇഷ്ടം പോലെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇഷ്ടംപോലെ കൊക്കോമരം നിൽക്കുന്നുണ്ട്. കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പ്രദേശം കടന്നു പോകുന്നു. എൻ്റെ പുറകുവശം കണ്ടില്ലേ, ഭയങ്കരമായ കോടയുണ്ട്. അവിടെ നിന്ന് അങ്ങേ മലക്കോട്ട് നോക്കിയാൽ ഒന്നും കാണത്തില്ല, അത്രയ്ക്കും കോടയാണ്. പോകുന്ന വഴിക്ക് കണ്ട ചെറിയൊരു അരുവിയാണിത്. മനോഹരമായ രീതിയിൽ അത് ഒഴുകി വരുന്നു ആ കാടിനകത്തു നിന്ന്. ഞങ്ങൾ കടന്നു പോകുമ്പം ഇഷ്ടംപോലെ ആൾക്കാർ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നുണ്ട്. ഫാമിലീസാണ് മൊത്തം. ആ പാറയുടെ മണ്ടയ്ക്ക് നിൽക്കുന്ന കല്ലുവാഴയാണ്. കട്ട് ചെയ്തിടുന്ന കാരണമാണ് സംഭവം പെട്ടെന്ന് കടന്നു പോകുന്നത്. ഓരോരുത്തരുടെയും കലാവിരുതുകളൊക്കെ ആ പാറപ്പുറത്ത് കാണുന്നുണ്ട് നമ്മൾ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് എത്തി. നമ്മൾ കയറി വന്ന എൻട്രൻസിലെത്തി. നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് 400 മീറ്റർ ആ വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. ഇവിടെ നമ്മുടെ സഞ്ചാരികളെ കാത്തു കിടക്കുന്ന ജീപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് മീശമലയ്ക്ക് പോകാൻ വേണ്ടിയൊക്കെ ആളെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നു. ഇറങ്ങി വരുമ്പം ഒരു മനോഹരമായ ഒരു രീതിയിലുള്ള ഒരു തട്ടുകടയുണ്ട് അവിടെ താഴെ. ഒരു അച്ചാച്ചനാണ് അവിടെ ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. മനോഹരമായ രീതിയിൽ അച്ചാച്ചൻ മീശയൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല മീശയുള്ളൊരു അച്ചാച്ചൻ. ഇത് ഈ കാണുന്ന മാസ്ക് വെച്ചത് ഇവിടുത്തെ ജീപ്പ് ഡ്രൈവറാണ്. നിങ്ങൾക്ക് വരുമ്പോഴൊക്കെയും അവരെ കാണാൻ പരിചയപ്പെടാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അച്ചാച്ചൻ. അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തവർ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങൾക്ക് വലുതായി ഉള്ളത്.